ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഷീറ ആൻഡ് സ്പൈസി. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പൂവടയാണ്. പല ഭാഗത്ത് പല പേരിലായിരിക്കും അറിയുക. നമ്മളിവിടെ പൂവട എന്ന് പറയും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൂവടയാണ്. കാരണം നമ്മളൊരു ട്രഡീഷണൽ മെത്തേഡിലൂടെയാണ് ഇത് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടിരിക്കും. നമ്മളെ എണ്ണയിലൊന്നും പൊരിച്ച ആ ഒരു മടുപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാം? അതിനായിട്ട് ഞാനിവിടെ പുഴുക്കലരിയുടെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. തവിട് നീക്കം ചെയ്യാത്ത പൊടി വെച്ചിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ വെള്ളത്തിലേക്ക് പൊടി ഇട്ടുകൊടുക്കണം. ഈ പൊടിയിലേക്ക് ഞാൻ ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവിന് നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. ഏലക്കയുടെ നല്ലൊരു പിന്നെ ടേസ്റ്റ് കിട്ടും എന്നാണ്. അപ്പോൾ നമ്മളിവിടെ പൊടിയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇത് പിന്നെയും നല്ല പോലെ തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ എല്ലാവർക്കും സാധാരണ അറിയുന്ന ഒരു മെത്തേഡായതുകൊണ്ട് ഞാനത് പൊടി വാട്ടുന്നതും അതിൻ്റെ ക്വാണ്ടിറ്റി ഒന്നും പറയാത്തത്. അപ്പോൾ അത് ഈക്വൽ ബോൾസാക്കിയിട്ട് എടുക്കുകയാണ്. കുഴച്ച് നല്ല ഈക്വൽ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫില്ലിങ്ങിന് വേണ്ടത് ഞാനിവിടെ ഒരു തേങ്ങ, വലിയൊരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കരയാണ്. അപ്പോൾ ഞാൻ ഈ തേങ്ങയിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ തേങ്ങ മിക്സിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ശർക്കരയാണ്, മധുരത്തിനനുസരിച്ചിട്ട് ശർക്കര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു കത്തി വെച്ചിട്ട് ചിരകിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശർക്കര കൊണ്ട് ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ ആ മധുരം എല്ലാ ഭാഗത്തും ഒരുപോലെ ആയിരിക്കാൻ വേണ്ടിയിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ ഈ ബോൾസ് പ്രസ്സിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കണം വേണ്ടത്. ഒരുപാട് തിന്നായി പോകരുത്. നല്ലൊരു കട്ടിയിൽ തന്നെ നമ്മളിത് പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വായല ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ വായലയിൽ വെച്ചിട്ടാണ് നമ്മൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ മിക്സ് ഉണ്ടല്ലോ, തേങ്ങാ മിക്സ്, ഇതിലേക്ക് ഫിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എത്രത്തോളം ഫില്ലിങ് വേണം അതിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതാ ഫില്ലിങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മടക്കിയിട്ട് സൈഡെല്ലാം ഒന്ന് പ്രസ് ചെയ്തെടുക്കുക വേണ്ടത്. അപ്പോൾ ഇതതുപോലെ വായല ഒന്ന് പിടിച്ചിട്ടൊന്ന് മടക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഫില്ലിങ് പുറത്തേക്ക് ആകാത്ത രീതിയിൽ ഇതുപോലെ വേണമെട്ടൊന്ന് ആക്കിയിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ബാക്കിയുള്ള ബോൾസ് ഇതുപോലെ പ്രസ് ചെയ്തിട്ട് ഫില്ലിങ്സ് വെച്ചിട്ട് റെഡിയാക്കി എടുക്കുക. വളരെ സിമ്പിളാണ്. ഇത് ഫില്ലിങ് വെച്ചിട്ട് വായലൊന്ന് മടക്കി കൊടുത്താൽ മതി. എന്നിട്ട് ആ സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിത് ഇവിടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ വായലയിൽ വെച്ചിട്ട് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഞാനിവിടെ ഒരു ഓട്ടപ്പത്തിൻ്റെ ചട്ടി ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഒരു സമയം നമുക്ക് രണ്ട് പൂവട വെച്ചിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സൈഡ് കുക്ക് ആയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. പകുതി കുക്കായി വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഇല പതുക്കെ മാറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ഈ ഒരു സമയം തന്നെ മറ്റേ സ്റ്റൗവിൽ ഇതുപോലെ ഇതാ പത്തിരിയുടെ ആ വലിയ കല്ലിൽ മൂന്നെണ്ണം വെച്ച് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സംഭവങ്ങൾ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു കിട്ടും. നമ്മൾ ഒരേ ചട്ടിയിൽ വെച്ചെടുക്കുമ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ മറ്റേ കല്ലിലും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പരിപാടി പെട്ടെന്ന് തന്നെ കഴിഞ്ഞു കിട്ടും. നമുക്കിതിൻ്റെ ഇല മാറ്റണമെങ്കിൽ മാറ്റാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഇല മാറ്റിയിട്ടില്ല കേട്ടോ. ആ വായലൊക്കെ ഒന്ന് ഇങ്ങനെ ചൂടായി വരുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവറും ടേസ്റ്റും അതൊരു വേറെ തന്നെ കേട്ടോ. ഇത് നമ്മൾ ഇപ്പോൾ ദാ ചുട്ടെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ അതെല്ലാം ചുട്ട് പരിപാടിയൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം നമ്മൾ ആ എണ്ണയിൽ ചുട്ടെടുക്കുന്നതിനേക്കാളൊക്കെ ടേസ്റ്റ്. എനിക്ക് തോന്നുന്നു ആവിയിലൊക്കെ നമ്മൾ ഇലയുടെ തയ്യാറാക്കലുണ്ട്. അതിനേക്കാളൊക്കെ ടേസ്റ്റാണ് നമ്മൾ ഈ പത്തിരിക്കല്ലൊക്കെ വെച്ചിട്ട് അതിലിങ്ങനെ വായലൊക്കെ വെച്ചിട്ട് ചുട്ടെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങളിതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. നമ്മുടെ ആ പണ്ടത്തെ രീതിയിലൊക്കെ ഇതുപോലെ ഇങ്ങനെ ചുട്ടെടുക്കുന്ന ആ ഒരു ടേസ്റ്റ് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പിയുമായി കാണാം. ബൈ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ് വീഡിയോ.